ഓ നമോ നാരായണായ. ഓ നമോ നാരായണായ. ഓ നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓ നമോ നാരായണായ. ഓ നമോ നാരായണായ. ഓ നമോ. നിർത്തു നിന്റെ ഒരു നാരായണ സ്തുതി. അതിബലവാനായ നമ്മെ സ്തുതിക്കുന്നതിന് പകരം ആ വൈഷ്ണവത്തിൽ ശയിക്കുന്ന വിഷ്ണുവിനെ സ്തുതിക്കുന്നുവോ? നിന്റെ അഹങ്കാരം നാം ഇന്ന് തീർക്കുക തന്നെ ചെയ്യും. ഹേ പിതാവേ, സർവചരാചരങ്ങൾക്കും അധിപനാണ് ഭഗവാൻ നാരായണൻ. ആ ഇന്ദിരാവല്ലഭന്റെ മുമ്പിൽ അങ്ങയുടെ ബലം കടുകുമണിയോളം മാത്രം. അസുരബുദ്ധി വെടിഞ്ഞ് അങ്ങ് ആ പ്രേമസ്വരൂപത്തിനു മുമ്പിൽ ആ തൃപ്പാദങ്ങളിൽ അഭയം തേടൂ. അങ്ങയുടെ ജന്മം തീർച്ചയായും മോക്ഷപ്രാപ്തിയിലെത്തും. ഹേ ബാല, നിന്റെ ഉപദേശം അതിര് കടന്നിരിക്കുന്നു. സാക്ഷാൽ മഹാദേവനാൽ വരം സ്വായത്തകമാക്കിയ നമ്മോടാണ് നിന്റെ ജ്വൽപ്പനമെങ്കിൽ കാണട്ടെ, എന്റെ കരവാളിൽ നിന്നും നിന്നെ രക്ഷിക്കുവാൻ വരുന്ന നാരായണൻ എവിടെ? ഞാനൊന്ന് കാണട്ടെ. അല്ലയോ പിതാവേ, എന്റെ നാരായണൻ സർവവ്യാപിയാണ്. ഭൂമിയിലും വായുവിലും ആകാശത്തിലും ജലത്തിലും തുടങ്ങി എവിടെയും നിറഞ്ഞു നിൽക്കുന്ന സർവവ്യാപി. പഞ്ചഭൂതങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നവനാണ് എൻ്റെ ഭഗവാൻ. കല്ലിലും പുല്ലിലും തൂണിലും തുരുമ്പിലുമുണ്ട് എൻ്റെ നാരായണൻ. അഹങ്കാരി, നിനക്കിത്രയും ധിഖാരമോ? അങ്ങനെയെങ്കിൽ ഈ തൂണിൽ നിന്റെ നാരായണനുണ്ടെന്ന് നീ തെളിയിക്ക്. കാണട്ടെ നാം നിന്റെ നാരായണനെ. പിളർക്കുന്ന ഹുങ്കാര ശബ്ദം ദിഗന്ധം നടുങ്ങുന്നതും ദുബീനാദം ശതകോടി സൂര്യന്മാരെയും